നമസ്കാരം. വെങ്കി ആഡ്ലൂരി സംവിധാനം ചെയ്ത ഡിക്യുവിന്റെ ലക്കി ഭാസ്കർ ഇന്ന് 10-ാം ദിവസം പിന്നിടാൻ ഒരുങ്ങുകയാണ്. ചിത്രത്തിന്റെ 10-ാം ദിവസമായ ഇന്ന് 2-ാം ശനിയാഴ്ച തമിഴ്നാട് ബോക്സ് ഓഫീസിൽ തീ പോലെ കത്തിപ്പടരുകയാണ് ലക്കി ഭാസ്കറിന്റെ ടിക്കറ്റ് ബുക്കിംഗ്. മുകളിൽ കൊടുത്തിരിക്കുന്ന ബുക്ക് മൈ ഷോ ആപ്പ് നോക്കിയാൽ ചെന്നൈ സിറ്റിയിൽ മാത്രം ഏകദേശം 41 തിയേറ്ററിലാണ് ലക്കി ഭാസ്കർ കളിക്കുന്നത്. ഇന്ന് രാവിലെ 8 മണി മുതൽ ചിത്രത്തിനായി വിറ്റുപോകുന്നത് ബുക്ക് മൈ ഷോയിലൂടെ 1600 പരം ടിക്കറ്റുകളാണ്. ബുക്ക് മൈ ഷോയിൽ നോക്കുമ്പോൾ ചെന്നൈയിൽ മാത്രം 41 തിയേറ്ററുകളിൽ 147 ഷോകളാണ് ഇന്ന് ചിത്രം കളിക്കുന്നത്. അതിൽ 86 ഓറഞ്ച് അലേർട്ടും 2 ഹൗസ്ഫുൾ ഷോകളും ഇതിനോടകം തന്നെ ചാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ലക്കി ഭാസ്കറിന്റെ 9-ാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചയും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും 1 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നെന്തായാലും 1.5-2 കോടി റേഞ്ചിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണം ഇന്ന് രാവിലെ 8 മണിക്കുള്ള ബുക്ക് മൈ ഷോ തമിഴ്നാട് ബുക്കിംഗ് ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതിനേക്കാളുള്ള ഭീകര തിരക്ക് നമുക്ക് കാണാൻ സാധിക്കും. തമിഴ്നാടിന് പുറമെ നമ്മുടെ കേരളത്തിലും 2-ാം ശനിയാഴ്ച മികച്ച അഡ്വാൻസ് ബുക്കിംഗ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മികച്ചൊരു ബുക്കിംഗ് ചിത്രത്തിന് ബുക്ക് മൈ ഷോ ആപ്പിലൂടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. എന്തായാലും ലക്കി ഭാസ്കറിന്റെ 2-ാം ശനിയാഴ്ച ചിത്രം മികച്ചൊരു കളക്ഷൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കുമെന്ന് ഇതോടെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ബുക്ക് മൈ ഷോ ആപ്പിലൂടെ മാത്രം 8 ദിവസങ്ങൾ കൊണ്ട് 1 കോടിക്ക് മുകളിലാണ് ലക്കി ഭാസ്കറിന്റെ ടിക്കറ്റ് സെയിൽ നടന്നത്. ഇന്നലെ ചിത്രത്തിന്റെ 9-ാം ദിവസം ബുക്ക് മൈ ഷോ ആപ്പിലൂടെ വിറ്റത് ഏകദേശം 87,000 പരം ടിക്കറ്റുകളാണ്. 10-ാം ദിവസം കഴിയുമ്പോൾ, അതായത് ഇന്നത്തെ കളക്ഷൻ കൂടി പുറത്തു വരുമ്പോൾ, ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 10 ദിവസങ്ങൾ കൊണ്ട് 80 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധ്യതയേറെയാണ്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.